ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഇന്ന് ടൂർ പോവുകയാണ്. എവിടേക്കാണ്? വയനാട്ടിലേക്ക്. വയനാട്ടിലേക്ക്. അപ്പോൾ എൻ്റെ ഒരു ബാഗ് ഇതാ, അതിനൊരു ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ക്യാപ്പ് വെച്ചെടുക്കും. പിന്നെ ഇങ്ങനൊരു ബാഗ്, ഒരു കുഞ്ഞു ബാഗ് പൈസ ഒക്കെ എടുത്ത് വായിക്കാണ്ട. അപ്പോൾ നമ്മൾ 3:45 സ്കൂളിലെത്തണം. പിന്നെ 3:50 ഞാൻ പ്രയർ ചാപ്പലിൽ അതിന് 4 മണിയാകുമ്പോൾ നമ്മൾ പോകും. അപ്പോൾ എന്നെ സ്കൂളിൽ ആരെ കൊണ്ടുവന്നാക്കാൻ പോകുന്നത് ജസ്റ്റ് മുണ്ടത്തിക്കൂടെ. അതായത് എൻ്റെ കയ്യിൽ എത്തി കാരണം ടൂറിന് വരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ കൊണ്ടുവന്നേക്കാന്ന്, സ്കൂൾ വരെ കൊണ്ടുപോകാമെന്ന്. അവളിപ്പോൾ വാഗമൺ ടൂർ പോയിട്ട് വന്നുള്ളൂ. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഗൈസ് കണ്ടോളൂ കേട്ടോ. അപ്പം നമുക്കിനി പോകാം. നീയാണോ ഊട്ടിയില്? ഞാനാണോ? നല്ല സ്ഥലം പന്നിയാ. നീനോട്ട് ആടി ദേവി ഇട്ടോൾ എന്നെ അവിടെ ഇരിക്കുന്നു. ഇവളെന്ത് കുമ്പിടിയോ? നിങ്ങൾക്ക് വേണ്ടി എനിക്ക് കാശ് തരണം കേട്ടോ. 100 രൂപ. നടന്നോ?
സന്തോഷത്തിന് കയറാം തേനയിലേക്ക്. നീ മേടിക്ക്, ഞാൻ വരും. ഞാൻ ഈ സംഭവം ശ്രദ്ധിച്ചില്ല.
അന്ന ചേട്ടന്റെ പേരെന്താ? സോളമൻ. ഓ, സോളമനും ശോശമ്മയും. അപ്പൊ എവിടെയാ വീട്? കുന്നംകുളം. മുണ്ടത്തിക്കോട്. ഹായ്, വെള്ളച്ചാട്ടം. അവിടെ അങ്ങനെ നല്ല സീനൊന്നുമില്ല. ലിഫ്റ്റില്ലേ? ലിഫ്റ്റ്. വലതുകാലം എല്ലാരും കയറിക്കോളുണ്ട്. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. വലതുകാല്, വലതുകാല്, വലതുകാല് കൂടി. ഞാൻ വന്നില്ല. ആരെ എനിക്ക് വീഡിയോ എടുക്കാൻ. വേർപ്പിക്കലടി. നല്ല ക്യൂട്ടായിട്ട് വരയ്ക്കണേ. ആരാ? ഏത് പെണ്ണായാലും വീണോ? ഒരു മിനിറ്റ്. കൗസല്യ സുപ്രഭാത പൂർണ്ണ സന്ധ്യ പ്രവർത്തന പാടി. ഇതൊക്കെ തെറ്റാന്നൊക്കെ അറിയാം. ഒന്നുമില്ല. അതെ, അതൊരു ഭൂതം. ഞാൻ എല്ലായിടത്തൊന്നുമില്ല. നീ നോക്ക്, മാനിടാ, മാനി നോക്ക്, മാനി. നിങ്ങളെന്ത് നോക്കുന്നേ? നിങ്ങളിങ്ങനെ ഈ കിടന്നുറങ്ങാണിങ്ങനെ. ഓടുന്നടാ, ഓടുന്നു, മാൻ ഓടുന്നു.
നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ഗുരുവായൂരിലേക്ക്. നിന്റെ അടുത്തല്ലേ പേടിയണ്ട. ഹാപ്പി ബർത്ത്ഡേ. കൈ ടീച്ചർ അത് ഏതിലോ വെച്ചിട്ടാ പോണേ? എന്താ ആ എന്റെ പുതിയ റോക്കറ്റാ. അപ്പൊ പിന്നെ എന്തൊക്കെയാ പുത്തിരിയാ അല്ലേ? ഞാനോ കയറിയില്ല. ചേട്ടനെങ്കിലും വീഡിയോയിൽ വിടട്ടെ. സൂര്യനായി ഇപ്പൊ ഞാൻ കുത്തി. ഓ ഓ അന്നാറ്റിറ്റ്യൂഡ് ഞാൻ കണ്ടില്ല. സോറി. അത് പെട്ടെന്ന് കിട്ടി കിട്ടി കിട്ടി. പിന്നെ കണ്ടില്ലേ? ആണ് കണ്ടോ? ചെയ്യുമോ ടീച്ചർ? നമ്മൾ ബോട്ട് ചെയ്യോ? ബോട്ടിങ് ബോട്ട് ഇത് നിറയെ വെള്ളം വരും കുടിക്കും. അടിപൊളിയായി വീഡിയോ കേട്ടാ. നടന്നു വരും നടന്നു വരും. സ്ലോ മോഷനിൽ നടന്നു വരും. കഴിച്ചേട്ടാ മഞ്ഞ് ആ 2 ഉണ്ടടി. കണ്ടില്ല? ഞാൻ 2 കണ്ടിട്ടിരിക്കണത്. എടി ഇവിടുത്തെ എല്ലാ ഇട്ടുകാലും ഒരേപോലെ. പക്ഷെ മഞ്ഞയും പച്ചയാന്ന് മാത്രം. സെയിം സാധനം. ആ മഞ്ഞയും പച്ചയും ചുവപ്പും. വയനാട്ടിൽ ഇട്ടുകാലിയുടെ പ്രത്യേകത. ഓസ്ട്രേലിയ ഇട്ടുകാലി പ്രത്യേകത അറിയില്ലേ? ചക്ക ചക്ക പോലത്തെ. എടി കുറച്ചുകൂടി കഴിഞ്ഞപ്പോ നമ്മള് ഊതിക്കഴിഞ്ഞാൽ പുക വരികയില്ലേ? നമ്മളുണ്ടോ അത് നിങ്ങളുടെ അടുത്തതാണ്. വെയിറ്റ് ഇഷ്ടല്ല. ആ ഉയരമുള്ള കൊച്ചിനെ മാറ്റി നിർത്ത്. ആ ഉയരമുള്ള കൊച്ചു. അത് ശരി. ഒരു മിനിറ്റ്. ഞാൻ പൂക്കുട. നീ ആരാ? പൂക്കോട. അവള് പൂക്കോട. പൂക്കോട്.
പൂക്കോട് ലേക്ക്. നമ്മളൊരു ലേക്കിലേക്കാണ് അതോടുകൂടി നമ്മള് ഫുഡ് കഴിക്കാൻ വീട്ടിൽ പോവാ കിടന്നു. ഇതെന്താടാ? എന്ത് മാങ്കോ? ഡ്രൈഡ് മാങ്കോ പകുതി മതി. ചെറിയ മധുരല്ലേ? അറിയില്ലേ? അവിടെ ഭയങ്കര കത്തി വല്ല ടീച്ചർ പറയണ. നമ്മൾ ആ ചോക്ലേറ്റ് ഫാക്ടറിയിൽ തന്നെ മേടിച്ചാൽ മതിയായിരുന്നു. താങ്ക് യു. മതി. അയ്യോ അത് പിടിച്ചേ. വീഡിയോ ഓഫായിടോ. ഞാൻ കണ്ടില്ലല്ലോ. Safe and sound we have reached back. Let's thank each other and we will get back home. Okay? See you on Monday morning. പോവല്ലേ? ഞാൻ എല്ലായിടത്തും പോകുന്നില്ലേ? ആവശ്യമില്ലാത്ത ഇവിടെ എന്താ പറ്റിയേ? പണിയാണോ? ഇങ്ങനെയൊക്കെ സംഭവിക്കും.